സിവിക് ചന്ദ്രന്റെ മുൻകൂർ ജാമ്യ ഹർജികളിലെ വിവാദ പരാമർശത്തിൽ ജഡ്ജിയെ സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി റദ്ദാക്കി. കോഴിക്കോട് സെഷൻസ് ജഡ്ജി എസ് കൃഷ്ണകുമാറിനെ സ്ഥലം മാറ്റിയ നടപടിയാണ് റദ്ദാക്കിയത്. ജഡ്ജിയുടെ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി. രേഷ്മയുണ്ട്, രേഷ്മ വിശദാംശങ്ങൾ. രജനി, കോഴിക്കോട് സെഷൻസ് കോടതി ജഡ്ജായിരുന്ന എസ് കൃഷ്ണകുമാറിന്റെ സ്ഥലം മാറ്റമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. ലേബർ കോടതിയിലേക്ക് സ്ഥലം മാറ്റിയുള്ള ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിന്റെ നടപടി ആണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ സിംഗിൾ ബെഞ്ച് ശരിവെച്ചിരുന്നു. ഇതിനെതിരെ കൃഷ്ണകുമാർ അപ്പീൽ നൽകുകയായിരുന്നു. ഈ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും അനുകൂല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഈ ലൈംഗികാതിക്രമ കേസിൽ സിവിക് ചന്ദ്രന് മുൻകൂർ ജാമ്യം അനുവദിച്ചതിൽ നടത്തിയ പരാമർശം വിവാദമായിരുന്നു. അതിനുശേഷമായിരുന്നു ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം ഇദ്ദേഹത്തെ കൊല്ലത്തെ ലേബർ കോടതിയിലേക്ക് മാറ്റിയത്. ഇത്തരത്തിൽ ലേബർ കോടതിയിലേക്ക് മാറ്റിയത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെയാണ്. ലേബർ കോടതി ജഡ്ജി ഡെപ്യൂട്ടേഷൻ തസ്തികയായതിനാൽ സ്ഥലം മാറ്റത്തിന് മുൻകൂർ അനുമതി വേണം. അത് പക്ഷേ ഇക്കാര്യത്തിൽ തന്നോട് മുൻകൂർ അനുമതി വാങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ സ്ഥലംമാറ്റ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു അപ്പീലിൽ കൃഷ്ണകുമാർ ഉന്നയിച്ചിട്ടുള്ള വാദം. എന്തായാലും ഈ സ്ഥലംമാറ്റ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ നിലവിൽ തനിക്ക് കാലാവധി പൂർത്തീകരിക്കാൻ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ഈ സ്ഥലംമാറ്റ ഉത്തരവ് അനുവദിക്കരുത് എന്നും കൂടി അപ്പീലിന്മേൽ കൃഷ്ണകുമാർ വാദം ഉന്നയിച്ചിരുന്നു. എന്തായാലും നിലവിൽ ഡിവിഷൻ ബെഞ്ച് ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സ്ഥലംമാറ്റ നടപടി റദ്ദാക്കിയിരിക്കുന്നത്. രേഷ്മ ബാബു വിവരങ്ങൾ നൽകിയതാണ്.